ക്ലാസ് നടക്കുന്ന സമയത്തെ വിദ്യാർത്ഥികളെ മറ്റു പരിപാടികളിലോ പുറത്തുള്ള പരിപാടികളിലോ പങ്കെടുപ്പിക്കരുതെന്നും നിർദ്ദേശം ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ ഫർണിച്ചർ വിതരണം, സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ ലാപ്ടോപ്പ് വിതരണം, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഇൻസിനേറ്റർ സ്ഥാപിക്കൽ എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം കോട്ടയം ബസേലിയസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. അപകടകരമായ മരം മുറിച്ച് മാറ്റണമെന്ന് എത്രയോ പ്രാവശ്യം സർക്കാരിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. ഡിഒമാരും ഡിഡിമാരും നിങ്ങളെല്ലാം യോഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതെല്ലാം പറഞ്ഞിട്ട് പോലും നിങ്ങൾക്കറിയാലോ കാസർഗോഡ് ഒരു കുഞ്ഞ് മരം വീട് മരിച്ചു. അപ്പൊ ഇനിയെങ്കിലും ഇപ്പം മഴ തോരാതിരിക്കുകയാണ്, ഇനിയെങ്കിലും അതിന് ചില തടസ്സങ്ങൾ പറയും മരം മുറിക്കുന്നതിനൊക്കെ പറ്റും. അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെടുക, ആ തടസ്സങ്ങളെല്ലാം മാറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കുന്നതിന് വേണ്ടി കഴിയും. നമ്മുടെ സ്കൂളുകളിലെല്ലാം കണ്ണൂറും വേണം മഴ നല്ല ശക്തിയായി വന്നു കഴിഞ്ഞാൽ. ഒരു അധ്യാപകനോ ഒരു അധ്യാപികയ്ക്കോ ഒരു ചുമതല കൊടുക്കണം. രക്ഷകർത്താക്കൾ പല അന്വേഷണങ്ങളും നടത്ത വിളിച്ച് കുട്ടി സ്കൂളിൽ വരണോ എന്ന് വിടണോ വേണ്ടേ എന്നുള്ളവരും കളക്ടർമാരോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മഴ ഇന്ന് ശക്തമായിട്ടാണെങ്കിൽ ഇന്ന് രാവിലെ അവധി പ്രഖ്യാപിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവും എല്ലാവർക്കും. അപ്പം അതുകൊണ്ട് തലേ ദിവസം തന്നെ പിന്നെ അവധി പിന്നെ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണമെന്നുള്ള കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ഈ കാലഘട്ടത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സമയബന്ധിതമായി യൂണിഫോം കിട്ടുന്നു, സമയബന്ധിതമായി പാഠപുസ്തകം കിട്ടുന്നു, നോട്ട്ബുക്ക് കിട്ടുന്നു, സമയബന്ധിതമായി പരീക്ഷകൾ നടക്കുന്നു. വിദ്യാഭ്യാസ രംഗം കാലോചിതമായി പരിഷ്കരിച്ച് വർത്തമാന കാലഘട്ടത്തിൻ്റെ നമ്മുടെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൈപിടിച്ചുയർത്താനുള്ള ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകർന്നുമാണ് സംസ്ഥാന ഗവൺമെൻറ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ സ്കൂളുകൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിലൂടെയും വിദ്യാകിരണത്തിലൂടെയും മികവിന്റെ കേന്ദ്രങ്ങളായി ഉയർന്നതായി മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുബേഷ് സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി ആർ അനുപമ, റെജി എം ഫിലിപ്പോസ്, ഹൈമി ബോബി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് രഞ്ജിനി രാമകൃഷ്ണൻ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ, ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ആർ ഗിരിജ എന്നിവർ സംസാരിച്ചു. ഐ4 ന്യൂസ്, ഏറ്റുമാനൂർ.